ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ FAirY TaLes. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് ഒരു അടിപൊളി 4 മണി സ്നാക്കുമായിട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ ക്വിക്കായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും സ്പൈസി ഒക്കെ ഉള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ടു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വെൽക്കം ടു അവർ ഫാമിലി. നമ്മൾ നന്നായിട്ട് തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിനുള്ള പച്ചമുളക്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പുതിനയില ആഡ് ചെയ്ത് കൊടുക്കാം. പുതിനയില ഇല്ലാത്തവർ മല്ലിയിലയാണ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ സ്പൈസസ് ഒക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം. നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫിംഗർ ഷേപ്പിലാണ് റോൾ ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ഓരോ രീതിക്കൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഈ ഷേപ്പിലാട്ടോ ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വന്നപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റിയും സ്പൈസിയും ക്രിസ്പി ഒക്കെ ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങളുടെ സോഷ്യൽ മീഡിയാസിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യുക. ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു റെസിപ്പി വരുന്നതിന് വരേക്കും ബൈ.